അങ്ങനെ ഈ വർഷത്തെ ആദ്യത്തെ തിയേറ്റർ എക്സ്പീരിയൻസ് മൂവി ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. ഹൃദയം. അപ്പം എനിക്ക് ആദ്യം പറയേണ്ട കാര്യം, നമ്മൾ ആ സിനിമ തുടങ്ങുന്ന ഒരു ഒരു കമ്പനി പ്രൊഡക്ഷൻ ഉണ്ട്, മേരിലാൻഡാണ് ഇതിൻ്റെ കമ്പനി പ്രൊഡക്ഷൻ. ഇത് എഴുതി കാണിക്കുന്ന തൊട്ട് നമ്മളൊരു ബ്ലാങ്കറ്റിലിട്ട് നമ്മളങ്ങനെ മൂടുകയാണ്. നിങ്ങൾ അവിടെ കിട, ഇത് കഴിഞ്ഞിട്ട് എണീറ്റ് പോയാൽ മതി. അമ്മാതിരി ഉള്ളൊരു എന്താ പറയുക, എനിക്ക് ഫീൽ ഗുഡ് മൂവിയെന്നോ അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് പോലും നമ്മൾ അതിനകത്ത് ആയിപ്പോയി. ആ ഒരു സിറ്റുവേഷൻ വരെ, ഇതാ ഇതുവരെ ഈ ഈ നിമിഷം വരെ എന്താ ഇപ്പോൾ വീട്ടിലെത്തി, സെക്കൻഡ് ഷോ ആണ് കണ്ടത്, ഞാൻ ഇപ്പോൾ വീട്ടിലെത്തി കയറിയതേ ഉള്ളൂ. ഞാനിപ്പം എനിക്ക് എടുത്തു പറയേണ്ട കാര്യം വിനീത് ശ്രീനിവാസൻ, എൻ്റെ പൊന്ന് ചേട്ടാ, നിങ്ങൾ എന്ത് മനുഷ്യനാണ് നിങ്ങൾ! ഓഹ്, നിങ്ങളെ കെട്ടിപ്പിടിക്കാൻ തോന്നുന്നു അമ്മാതിരി. ഓഹ്, ലവ് യു മാൻ, ഐ ലവ് യു. അപ്പം ഇതിൽ പ്രണവ് മോഹൻലാലിനെ പറ്റി പറയുകയാണെങ്കിൽ, ഇതിൽ പ്രണവിന് അഭിനയിക്കാൻ കഴിയും എന്ന് പ്രൂവ് ചെയ്ത ഒരു ഫിലിമാണ് ഹൃദയം. പ്രണവ് മോഹൻലാൽ ഇനി അറിയത്തില്ല പുള്ളിക്കാരൻ അങ്ങനെ ഫിലിം ഫീൽഡായിട്ടോ അങ്ങനത്തെ ഒരു ആക്ടറാകണം, അങ്ങനത്തെ ഒരു ഫെയിം അങ്ങനെ അത് ആഗ്രഹിച്ചു നടക്കുന്നൊരു മനുഷ്യനല്ല പ്രണവ് മോഹൻലാൽ. ആക്ച്വലി പ്രണവ് മോഹൻലാൽ ഇനി ഒരു ഇങ്ങനത്തെ ഒരു പടങ്ങളൊക്കെ വന്നാൽ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഒരു രക്ഷയില്ലാത്ത പടം തന്നെയാണ് ഒരു ലക്ഷ്യമില്ലാത്ത പടം. ഇപ്പം ഞാൻ ഒരുപാട് പേര് പറയുന്നുണ്ട് ഇതൊരു കോളേജ് ഫിലിം, സ്ഥിരം കാണുന്ന സ്ഥിരം ഉള്ള കഥ, സ്ഥിരമുള്ള കഥ. ഞാൻ ചോദിക്കട്ടെ, പിന്നെ കോളേജ് സ്റ്റോറിയിൽ വെട്ടും കുത്തും ഇടിയും വെട്ടും കുത്തും മാത്രം കാണിക്കാൻ പറ്റൂടി? ഒരു കോളേജിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ലവ്, അടിയും ബഹളമൊക്കെ ഉണ്ടാവും, അതൊക്കെയാണ് മെയിൻ്റെ വരുന്നത്. വെട്ടും കുത്തും കൂടെ കാണിക്കാൻ പറ്റില്ലല്ലോ. കോളേജ് ലൈഫ് നമ്മൾ സ്ഥിരം കണ്ട സ്റ്റോറി തന്നെ ആണെങ്കിലും ആഫ്റ്റർ കോളേജ് ലൈഫ് എന്താണെന്നുള്ള എടുത്ത് കാണിച്ചിട്ടുണ്ട് ഈ ഫിലിമിനകത്ത്. ഈ ഒരു റിയാലിറ്റിയിലൊക്കെ നമ്മളവൻ കൊണ്ടുപോകാണ് ചെയ്യണം. ആ റിയാലിറ്റിയിലേക്ക് എന്ത് ഭംഗിയായിട്ട് എടുത്തിരിക്കുന്ന ഫ്രെയിമിങ്, ബീജം ആണെങ്കിൽ പറയണ്ട, എവിടെയൊക്കെ ബീജം ഇട്ടണോ അവിടെയൊക്കെ കൃത്യമായിട്ട് ബീജം ഇട്ടിട്ടുണ്ട്. ഓഹ്, ഞാൻ ആദ്യം വിചാരിച്ച ദർശന ഇതിൽ നമ്മളെ ഒരുപാട് കൊണ്ടുപോകും. കല്യാണി പ്രിയദർശൻ ഒരു ചബ്ബി, എന്ത് ക്യൂട്ടാണ് കല്യാണി പ്രിയദർശൻ, എൻ്റെ അമ്മേ! ക്യൂട്ടെന്ന് പറഞ്ഞാൽ അങ്ങ് ഏറ്റത്തെ ക്യൂട്ട്. കല്യാണി പ്രിയദർശൻ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അവർ കല്യാണ ഞാൻ പറയാം, കല്യാണി പ്രിയദർശൻ ഇപ്പം ഒരുപാട് തമിഴില്, മലയാളത്തിൻ്റെ ഇപ്പം തമിഴിലാണെങ്കിൽ നമ്മുടെ സിബുവിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ ശിവകാർത്തികൻ. പക്ഷെ എനിക്ക് ബെസ്റ്റ് ജോഡി എടുത്തു തോന്നിയത് കല്യാണി പ്രിയദർശനും പിന്നെ പ്രണവ് മോഹൻലാലും തന്നെയാണ്. എന്താ നല്ല എന്തൊരു മാച്ചുകൾ അവർ രണ്ടുപേരും! ഊഹ്, ആഫ്റ്റർ മാരേജ് ലൈഫ് എന്ത് ഭംഗിയായിട്ടാ അവർ പെർഫോം ചെയ്തിരിക്കുന്നത്. പ്രണവ് മോഹൻലാൽ എല്ലാ ക്യാരക്ടേഴ്സിനും ബെസ്റ്റ് ആണെന്ന് എനിക്കിത് ഉറപ്പായിട്ട് എനിക്കിത് മനസ്സിലായിട്ടുണ്ട്. പ്രണവ് മോഹൻലാൽ, ഊഹ്, ആ കണ്ണ്, ലാലേട്ടൻ്റെ ആദ്യ കണ്ണ് തന്നെയാണ് അത് എടുത്തെടുത്ത് കാണിച്ചിട്ടുണ്ട്. ലാലേട്ടൻ്റെ ആ കണ്ണ് പ്രണവ് മോഹൻലാൽ അതേപടി അങ്ങ് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും പുതിയ ഒരുപാട് പുതിയ ആൾക്കാരെ വിനീത് ശ്രീനിവാസനെ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ അവരെല്ലാം ഒന്നിനൊന്ന് മെച്ചം, കോമഡിയനായാലും സീരിയസിനായാലും എല്ലാവരും. ഒരുപാട് ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഉണ്ട്, മെയിൽ ക്യാരക്ടേഴ്സ് ഒരുപാട് പേര്, എല്ലാവരും വൺ ഓഫ് ദി ബെസ്റ്റ് പെർഫോമൻസ്. ആ അജു വർഗീസിനെ എടുത്ത് പറയണം, നമ്മൾ സ്ഥിരം കാണുന്ന അജു വർഗീസ് അല്ല വിനീത് ശ്രീനിവാസന്റെ ഒരു അജു വർഗീസ് എങ്ങനെ ഇതിൽ വന്നിട്ടുള്ളത്. അജു വർഗീസിന് ചാൾ കോമഡി അങ്ങനെയൊന്നുമില്ല, ആവശ്യത്തിനുള്ള കറക്റ്റ് കോമഡി ഡയലോഗ് എല്ലാം കറക്റ്റായിട്ട് എവിടെയൊക്കെ ഇടുന്നോ അവിടെയൊക്കെ ഇട്ടിട്ടുണ്ട് കറക്റ്റായിട്ട് അജു വർഗീസ്. അതിൻ്റെ വിനീത് ശ്രീനിവാസിൻ്റെ കൈകളാണ് എൻ്റെ പുറകിടെ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പാട്ടുകൾ, എൻ്റെ മുഖം അവിടെ നിന്നും പോയി. പാട്ടെന്ന് പറഞ്ഞാൽ ഹേഷം, നിങ്ങളെന്ത് മനുഷ്യനാണ് എനിക്ക് അറിഞ്ഞുകൊടുത്തോണ്ട് ചോദിക്കുക. ആ സിനിമയുടെ തുടക്കം തൊട്ട് അവസാനം വരെ പിടിച്ചിരുത്ത് കാണല്ലോ മനുഷ്യ നിങ്ങൾ. ഓഹ്, ആറ്റ്സ് ഓഫ്, ഒരു രക്ഷയില്ല മനുഷ്യ നിങ്ങൾ. എല്ലാ ക്രൂസ് ഇൻക്ലൂഡിങ് എല്ലാ ക്യാരക്ടേഴ്സും പക്ക പക്ക എന്ന് പറഞ്ഞാൽ ഒന്നിനൊന്നും വെച്ച പക്ക ക്യാരക്ടേഴ്സ്. ഓൾ ഓഫ് യു മാൻ, വെരി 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 ഗുഡ്. എൻ്റെ ഈ വർഷത്തെ നല്ലൊരു തുടക്കം ഫിലിം തന്നെയാണ് ഹൃദയം.
പിന്നെ വേറൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമുണ്ട്, നിങ്ങൾ ഇത് ഉറപ്പായിട്ടും നല്ല ബെസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ചെയ്യണം. നല്ലൊരു തിയേറ്റർ തന്നെ നിങ്ങൾ പോകണം. ഇപ്പം ഞാൻ കണ്ട തിയേറ്റർ ട്രിവാൻഡ്രത്ത് ഏരീസ് പ്ലക്സ് എന്ന് പറയുന്ന തിയേറ്ററിലാണ് ഞാൻ പോയി കണ്ട ഓഡി 1 പക്ക ഡോൾബി അറ്റ്മോസ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നല്ലൊരു ബെസ്റ്റ് തിയേറ്റർ തന്നെ പോയി കണ്ട് ആസ്വദിക്കണമെന്ന് എനിക്ക് പറയാൻ പറ്റും. അറ്റ്മോസ് എന്താണെന്നുള്ള കാര്യം, ആ മ്യൂസിക്, ആ ചെറിയ ചെറിയ മെലഡി മ്യൂസിക്, ആ ഒരു ശബ്ദം, അത് എല്ലാം ആ ഒരു ഇതിൽ കൊണ്ടുവരുന്നു. ഉറപ്പായിട്ടും ഇത് സത്യം പറയട്ടെ, അത് ഒ ടി ആയിരുന്നെങ്കിൽ ഇതൊന്നും കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെയാണ് രണ്ടും കൽപ്പിച്ച് അവർ ഫിലിം റിലീസാക്കി തിയേറ്ററിൽ തന്നെ. ഒ ടി ടി ആണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇത് അത്രയ്ക്ക് എത്തും. പക്ഷെ തിയേറ്റർ മസ്റ്റ് തിയേറ്റർ വാച്ച് എക്സ്പീരിയൻസ് തന്നെയാണ് സിനിമ അച്ചിട്ടാണ്. ഇതിൽ ഞാൻ വിനീത് ശ്രീനിവാസൻ ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടതാണ് അതിന് മുന്നേ. ഇതിൽ വിനീത് ശ്രീനിവാസൻ ആദ്യം ദുൽഖറിൻ്റെ അടുത്ത് പോയി. അപ്പം ദുൽഖർ പറഞ്ഞു ഫസ്റ്റ് ഹാഫ് കൊള്ളാം, സെക്കൻഡ് ഹാഫ് നമുക്കൊന്ന് മാറ്റണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ അതൊന്നും മാറ്റേണ്ട ഒരാവശ്യം എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഇതിന് പകരം ദുൽഖറായിരുന്നു ഇത് അഭിനയിച്ചതെങ്കിൽ പോലും എനിക്കറിയത്തില്ല അത് ലെവലിൽ എത്തുമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. പക്ഷെ ഇത് പ്രണവ് മോഹൻലാലിനെ കൊണ്ട് അഭിനയിക്കാൻ അറിയാം എന്ന് തെളിയിച്ചൊരു ഫിലിം തന്നെയാണ്. 100% നമ്മൾ 100% ഹീസ് എ ഗ്രേറ്റ് ഗ്രേറ്റ് ആക്ടർ പ്രണവ് മോഹൻലാൽ. ഇൻഡസ്ട്രിയിലേക്ക് വരേണ്ട ആൾ തന്നെയാണ്. ഫിലിം ഫീൽഡ് അങ്ങനത്തെ ഒരു ഫാൻറ്റസി ലോകത്തേക്ക് പുള്ളിക്കാൻ ഒട്ടും താല്പര്യമില്ല എന്ന് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം. അപ്പം അത് നമുക്കറിയത്തില്ല. പുള്ളിക്കാരൻ ഇനിയും ഇങ്ങനത്തെ ഫിലിംസൊക്കെ അഭിനയിച്ചാൽ, നല്ല ഡയറക്ടറാണെങ്കിൽ അഭിനയം തന്നെ മാറും, അത് 100% ഉറപ്പാണ്. അത് നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളിത് തിയേറ്റർ മസ്റ്റ് വാച്ച്. തിയേറ്റർ തന്നെ പോയി കാണണം, ഉറപ്പായിട്ടും തിയേറ്റർ പോയി തന്നെ കാണണം. മസ്റ്റ് വാച്ച് ആണ് ഫിലിം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് ആലോചിക്കാം. ഓക്കെ, പിന്നെ ഷെയർ ചെയ്യുന്ന കാര്യം ഒന്ന് ആലോചിച്ചേക്ക്. ഓക്കെ, ബൈ.